സ്കൂൾ ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് വിദ്യാർത്ഥി അടക്കം രണ്ടു പേർക്ക് പരിക്ക്. പത്തനംതിട്ട റാന്നി ഐത്തലയിൽ രാവിലെ 8:30 ഈ അപകടമുണ്ടായത്. ബദനി ആശ്രമം ഹൈസ്കൂളിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പമ്പാ നദീ തീരത്ത് ഐത്തല ചൊവ്വൂർ കടവിന് സമീപമാണ് വാഹനം നിയന്ത്രണം വിട്ട് കുഴിയിലേക്ക് മറിഞ്ഞത്. ഈ ഒരു ഇടുങ്ങിയ റോഡാണ്. സ്കൂളിലെ കുട്ടികളെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി പുറപ്പെട്ട ആദ്യ ബസ്സാണ് നിയന്ത്രണം തെറ്റി കുഴിയിലേക്ക് വീണത്. റോഡിൻ്റെ ഇടതുവശത്തെ കല്ലിൽ വാഹനത്തിൻ്റെ ടയർ കയറുകയും വാഹനം നിയന്ത്രണം വിട്ട് റോഡിൻ്റെ വലതുവശത്തെ കുഴിയിലേക്ക് മറിയുകയുമാണ് ഉണ്ടായത്. ഈ സമയം 5 കുട്ടികളും ആയയും ഡ്രൈവറുമാണ് ഉണ്ടായത്. 2 പേർക്ക് പരിക്കേറ്റു. 7-ാം ക്ലാസ് വിദ്യാർത്ഥി ആദിത്യൻ, ഒപ്പം തന്നെ ആയയായിട്ടുള്ള രമ്യ എന്നിവർക്കാണ് പരിക്ക്. ഡ്രൈവർ അടക്കം മറ്റ് ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ബദനി ആശ്രമ ഹൈസ്കൂളിൻ്റെ ചുമതലക്കാരൻ കൂടിയ ഫാദർ ലിജു നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അച്ഛാ, ഈ പരിക്കേറ്റവരുടെ നില എങ്ങനെയുണ്ട്? ആർക്കും ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ആശുപത്രി നമ്മളൊരു പയ്യന് മാത്രം ഒരു ചെറിയൊരു പോറൽ താടിയിലിട്ടിട്ടുണ്ട്. പക്ഷേ അല്ല, കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ആയക്കും പോയ ആൾക്കും കുഴപ്പമൊന്നുമില്ല. കാലിൽ ചെറുതായി ചതവ് മാത്രമേ ആയിട്ടുള്ളൂ. ദൈവാനുഗ്രഹം കൊണ്ട് യാതൊന്നും സംഭവിച്ചിട്ടില്ല. എല്ലാവരും സേഫാണ്. ഡ്രൈവറുടെ അവസ്ഥ? ഡ്രൈവർക്കും ഒരു യാതൊരു കുഴപ്പമില്ല. ഡ്രൈവർ ഇപ്പോഴുണ്ട്, സേഫായിട്ടുണ്ട്, യാതൊരു കുഴപ്പമില്ല. പരിക്കേറ്റതിൽ ആദ്യത്തിനെ വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്തിരിക്കുകയാണ്. പരിക്കേറ്റ് ആദ്യം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ ആയ രമ്യയെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. അവർക്ക് കാര്യമായ കുഴപ്പങ്ങളില്ല. ഏതാനും ദിവസം വീട്ടിൽ വിശ്രമിക്കണമെന്നുള്ളതാണ് നിർദ്ദേശിച്ചിട്ടുള്ള പ്രഥമമായ കാര്യം. എന്തായാലും സ്കൂൾ തുറന്ന ആദ്യ ദിവസമുണ്ടായ ഈ അപകടം രക്ഷിതാക്കളെയും ഒപ്പം തന്നെ കുട്ടികളെയും സ്കൂൾ അധികൃതരെയൊക്കെ തെല്ല് ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. ഐത്തലയിൽ നിന്നും സി കെ അഭിലാൽ, മാതൃഭൂമി ന്യൂസ്.